ഞാൻ കോട്ടയം നിന്നാണ് വരുന്നത്. അപ്പം ഇതിന് തന്നെ എന്നിട്ട് എന്തിനാ അവിടെ പോയി പഠിക്കുന്നത് എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേന് നമ്മുടെ ഒരു ബഡ്ജറ്റിൽ അത്യാവശ്യം വർത്തായിട്ട് തോന്നിയത് 300% നീതി പുലർത്തി. പരസ്യത്തിനോട് നീതി പുലർത്തി എന്നാണ് പറയുന്നത്. നിങ്ങളോട് നീതി പുലർത്തിയോ? ഞങ്ങളോടും എല്ലാവരോടും ഇവിടെ പഠിക്കുന്ന എല്ലാവരും. അതായത് ട്രെയിനിങ് കഴിഞ്ഞ് ആ ഒരു ടൈമിൽ തന്നെ ജോബ് ആയി അല്ലേ? തന്നെ ഒരു റൂം എടുത്തിട്ടുണ്ട്. സംരംഭത്തിലേക്ക് കിടക്കാനുള്ള ഒരു ചവിട്ടുപടി വേണം. ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ കസ്റ്റമർ സെറ്റ് കൊണ്ടുവന്നാൽ ചെയ്യാന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. ഏത് അത്യാവശ്യം ഏത് കമ്പനി കൊണ്ട് വന്നു കഴിഞ്ഞാലും ചെയ്യാന്നുള്ളൊരു കോൺഫിഡൻസ് വന്നിട്ടുണ്ട്. അതാണിപ്പോൾ സാറ് ഇവർക്ക് കാണിച്ചു കൊടുത്തിരിക്കുന്നത് എങ്ങനെയാണ് സാൻഡ്വിച്ച് ബോർഡ് സെപ്പറേറ്റ് ചെയ്യുന്നത് എന്നുള്ള ക്ലാസ്സാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അതിന് മുമ്പ് വേറൊരു ജോബ് ചെയ്തിരുന്നു, ഒരു ഫാബ്രിക്കേഷൻ്റെ ഷോപ്പിലായിരുന്നു. അപ്പോൾ അന്ന് തന്നെ പ്ലസ് ടു ഞാൻ നേരെ അതിലോട്ട് കയറിയാണ്. അപ്പോൾ ഒരു കോഴ്സ് ചെയ്യണമെന്നുണ്ടായിരുന്നു, തൽക്കാലത്തിന് കയറിയതായിരുന്നു. അപ്പോൾ ഞാൻ കുറേ അവിടെ അടുത്തുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ അന്വേഷിച്ചു. അങ്ങനെ നോക്കുമ്പോൾ ഒരു യൂട്യൂബർ വീഡിയോ കണ്ടാണ് ഇവിടെ നിന്ന്. യൂട്യൂബർ ഇബാദ്റഹ്മാൻ്റെ വീഡിയോ ആയിരിക്കും കണ്ടിട്ടുണ്ടാവും അല്ലേ? ഓക്കെ. അപ്പോൾ അത് കണ്ട ഇവിടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വിളിച്ച് ചോദിച്ചിരുന്നോ കാര്യങ്ങളൊക്കെ? അത് കണ്ട് പിന്നെ ഇവിടെ ഇൻസ്റ്റിറ്റ്യൂട്ട് അവർ തന്നെ നമ്പറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ട് വിളിച്ചു, ഇവിടെ വന്ന് അന്വേഷിച്ചു. കുഴപ്പമൊന്നുമില്ല കണ്ടപ്പോൾ ജോയിൻ ചെയ്തു. ആ കുഴപ്പമില്ല എന്നുള്ളത് അന്വേഷണത്തിൽ മനസ്സിലാക്കി ആ ഒരു ഇത് തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അഭിപ്രായത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടോ കോഴ്സ് കഴിഞ്ഞപ്പോൾ? ഞാൻ നേരെ പ്ലസ് ടു കഴിഞ്ഞ് ഒന്നും അറിയാതെ വന്നതായിരുന്നു. അപ്പോൾ അത്യാവശ്യം ഒരു കസ്റ്റമർ സെറ്റ് കൊണ്ട് വന്നാൽ ചെയ്യാന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. ഏത് അത്യാവശ്യം ഏത് കമ്പനി കൊണ്ട് വന്നു കഴിഞ്ഞാലും ചെയ്യാന്നുള്ളൊരു കോൺഫിഡൻസ് വന്നിട്ടുണ്ട് അല്ലേ? ഇനി അടുത്ത് നമ്മുടെ അങ്കമാലിയിൽ നിന്ന് വരുന്ന നമ്മുടെ ജോമോനാണ്. ജോമോനോട് ചോദിച്ചു നോക്കാം ഈ ഒരു 7 മാസത്തെ എക്സ്പീരിയൻസും അതുപോലെ തന്നെ സർവീസ് സെൻ്ററിൽ നിന്നുള്ള എക്സ്പീരിയൻസ് എല്ലാ കാര്യങ്ങളും. ജോമോനെ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ക്ലാസ് അതുപോലെ തന്നെ സർവീസ് സെൻ്ററിലെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ? ക്ലാസ് ഇവിടെ സാറന്മാരെല്ലാം അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് ഉള്ള സാറന്മാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് പഠിപ്പിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ഡൗട്ട് ചോദിച്ചാൽ അത് ക്ലിയർ ചെയ്യാനുള്ള ഒരു പൊട്ടൻഷ്യൽ ഉണ്ട്. പിന്നെ സർവീസ് സെൻ്ററിലായാലും അവിടെയുള്ള ടെക്നീഷ്യന്മാരെല്ലാവരും അപ് ടു ഡേറ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഡൗട്ട് എന്ത് ചോദിച്ചാലും നല്ല ക്ഷമയോടെ നമുക്ക് നല്ല കൃത്യമായിട്ട് പറഞ്ഞു തരും. അത് ഇനി കംപ്ലൈൻറ്റ് ഇനി വരാതിരിക്കാനായിട്ട് എന്താണ് മുൻകരുതൽ എടുക്കേണ്ടതെന്നും അവർ പറഞ്ഞു തരും. അതായത് ജോമൻ പോയ സർവീസ് സെൻ്റർ തന്നെ വലിയൊരു സർവീസ് സെൻ്ററാണ് അല്ലേ? ഒരുപാട് സെറ്റുകൾ വരുന്ന ഒരുപാട് ടെക്നീഷ്യന്മാരുള്ള ഒരു സർവീസ് സെൻ്ററാണ് അല്ലേ? അവിടെ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്ന് വരുന്ന കുട്ടികളുണ്ട്, ട്രെയിനിങ്ങിന് വരുന്ന കുട്ടികൾ. അപ്പോൾ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ട് കഴിഞ്ഞ് വരുന്ന കുട്ടികളെയും പരിചയപ്പെടാൻ പറ്റി. അതിൽ നിന്ന് ജോമോൻ എന്ത് തോന്നി? ഇപ്പോൾ ഇവിടെ DIAT പഠിച്ച കുട്ടികൾക്ക് കുറച്ചുകൂടി ഒരു പൊട്ടൻഷ്യലായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം മറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നവരൊരു കടത്ത് കഴിച്ചിട്ട് പോണ പോലെയാണ് തോന്നുന്നത്. നമ്മുടെ ഇവിടുന്ന് കുട്ടികളാണെങ്കിൽ അവർക്ക് കംപ്ലൈൻറ്റ് എന്താണെന്ന് ഡയഗ്നോസ് ചെയ്യാനും അത് സോർട്ട് ചെയ്യേണ്ട രീതിയും കുറച്ചുകൂടിയും അറിയാൻ തോന്നിയിട്ടുണ്ട്. മറ്റവരെ സംബന്ധിച്ചിടത്തോളം അത്രയൊരു പൊട്ടൻഷ്യലായിട്ട് തോന്നിയിട്ടില്ല. ഓക്കെ. അപ്പം ജോമന് അതായത് നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ചുള്ള ഒരു കറക്റ്റ് നമ്മളെ ഏത് രീതിയിലൂടെ പഠിപ്പിക്കുന്നു എന്നുള്ളത് എത്രത്തോളം രീതിയിലുള്ള നല്ല കാര്യങ്ങളാണ് ഇവിടെ കിട്ടുന്നത് എന്നുള്ളത് സർവീസ് സെൻ്ററിൽ എത്തിയപ്പോൾ മനസ്സിലായത്. അതായത് നമ്മുടെ കുട്ടികൾ കുറച്ചുകൂടി ഒരു വിലയുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. സർവീസ് സെൻ്ററിൽ എത്തിയപ്പോൾ DIAT ചെല്ലുന്നതെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെതായ ഒരു മതിപ്പുണ്ട്, ഒരു മതിപ്പാട്. ഓക്കെ. അപ്പോൾ അതായത് നമ്മൾ സ്ഥിരം വിടുന്ന ഒരു സർവീസ് സെൻ്റർ ആണ്. അതായത് നമ്മുടെ ടെക്നീഷ്യൻസിന് നമ്മൾ ഇവിടുന്ന് കഴിഞ്ഞ് പോയ വിദ്യാർത്ഥികളെ സ്ഥിരം സർവീസ് സെൻ്ററിലേക്ക് വിടുന്ന ട്രെയിനിങ്ങിന് വിടുന്ന ഒരു സർവീസ് സെൻ്റർ ആണത്. അപ്പോൾ അവർക്കത് അറിയാം, അതുകൊണ്ടാണ് ആ ഒരു മതിപ്പ് അവർക്കുള്ളത്. ഓക്കെ. പിന്നെ വേറെ എന്താണ് പറയുന്നത്? പിന്നെ ഇപ്പോൾ അപ്ഡേഷൻ വന്നപ്പോൾ കുറച്ചും കൂടിയും ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. അവിടെ കുറേ കാര്യങ്ങൾ കണ്ട കാര്യങ്ങൾ മാത്രം ഇവിടെ കുറച്ച് വന്നപ്പോൾ ചെയ്തു നോക്കാനുള്ള ഒരു അവസരം കൂടി ലഭിച്ചവിടെ ഇപ്പോൾ കുറച്ചുകൂടി കോൺഫിഡൻസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ജോമന് വേറൊരു സന്തോഷ വാർത്തയും കൂടി നേരത്തെ എന്നോട് പറഞ്ഞു, അതും കൂടെ ഏതായാലും ഒന്ന് പറഞ്ഞത്. ഞാനിപ്പോൾ നിലവിൽ നാട്ടിൽ തന്നെ ഒരു റൂം എടുത്തിട്ടുണ്ട്. സംരംഭത്തിലേക്ക് കിടക്കാനുള്ള ഒരു ചവിട്ടുപടി വേണം. ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ വർക്ക് നടക്കുന്നുള്ളൂ. ഓക്കെ. അതായത് നമ്മുടെ കോഴ്സ് കഴിഞ്ഞ് ട്രെയിനിങ് കഴിഞ്ഞ് അപ്ഡേഷൻ കോഴ്സ് കഴിഞ്ഞപ്പോഴത്തേക്കും സ്വന്തമായിട്ടൊരു സർവീസ് സെൻ്റർ ഇടാനുള്ള ഒരു കോൺഫിഡൻസ് ജോമന് വന്നു എന്നുള്ളതാണ് അതിന് നമുക്കറിയാൻ കഴിയുന്നത് അല്ലേ? ഓക്കെ. അപ്പോൾ അത്യാവശ്യം ഏത് വർക്ക് വന്നു കഴിഞ്ഞാലും ചെയ്യാൻ പറ്റുമെന്നുള്ള കോൺഫിഡൻസ് ഇപ്പോൾ ജോമനുണ്ട് ഉണ്ട്. അതുകൊണ്ടാണ് സ്വന്തമായിട്ടൊരു സർവീസ് സെൻ്റർ ഇപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഓക്കെ. അപ്പോൾ എന്തായാലും ഓൾ ദി ബെസ്റ്റ്. സർവീസ് സെൻ്റർ ഉഷാറായിട്ട് വരട്ടെ. ഓക്കെ. പ്രിൻസിൻ്റെ സ്ഥലം എവിടെയാ? ഏങ്ങാപ്പുഴയാണ്. ഓക്കെ. പ്രിൻസ് എങ്ങനെയാണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് അറിഞ്ഞത്? ഞാൻ അവിടെ പമ്പിൽ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം
ഏത് പമ്പിൽ? കഴിഞ്ഞിട്ടാണ് HP പമ്പില്. HP പമ്പിൽ പ്ലസ് ടു കഴിഞ്ഞിട്ട്. അപ്പോൾ എനിക്കൊരു കോഴ്സിന് പോകണമായിരുന്നു. അപ്പം എനിക്ക് മൊബൈൽ സംബന്ധമായ കോഴ്സായിരുന്നു ഇഷ്ടം. അപ്പം HP പമ്പ് ഈ നേരെ മുന്നിലുള്ള പമ്പാണോ? അതായത് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേരെ മുന്നിലുള്ള പമ്പില് പ്ലസ് ടു കഴിഞ്ഞിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അവിടെ തന്നെ നേരിട്ട് കണ്ടാണ് ഇവിടെ പിള്ളേർ പഠിക്കുന്നത്, ഇവിടെ ഇറങ്ങി പോകുന്നതൊക്കെ. അപ്പൊ കോഴ്സിനെ കുറിച്ചൊന്ന് വന്ന് അന്വേഷിച്ചു, മനസ്സിലാക്കി നേരിട്ട് കണ്ടിട്ട് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് അഡ്മിഷൻ എടുത്തത്. ഓക്കെ, അഡ്മിഷൻ എടുത്തതിന് ശേഷം ഇപ്പൊ ഈ 5 മാസം കഴിഞ്ഞ്, 5 മാസം ക്ലാസ്സും കഴിഞ്ഞ് 2 മാസം സർവീസ് സെന്റർ ട്രെയിനിങ് കഴിഞ്ഞ് ഇപ്പൊ ഓൺ ജോബിലുമാണ് അല്ലേ? അതായത് ട്രെയിനിങ് കഴിഞ്ഞ് ആ ഒരു ടൈമിൽ തന്നെ ജോബുമായി അല്ലേ, പ്ലേസ്മെന്റുമായി. എന്താണ് മൊത്തത്തിൽ പ്രിൻസിന്റെ ഒരു ഓവറോൾ എക്സ്പീരിയൻസ് വന്നത്? പുതിയ കാര്യങ്ങൾ പഠിക്കാനും പിന്നെ അത് ഫോണിൽ ചെയ്ത് നോക്കാനൊക്കെ സാധിച്ചു. പിന്നെ എല്ലാ സർവീസുകളും ഫോണിൽ ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ കുറേ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സാറന്മാരൊക്കെ എപ്പോൾ വിളിച്ച് നോക്കിയാലും സംശയവും കാര്യങ്ങളൊക്കെ തീർത്ത് തരുന്നുണ്ട്. പിന്നെ ട്രെയിനിങ് പോയി കഴിഞ്ഞപ്പോൾ കസ്റ്റമറായിട്ട് ഫേസ് ചെയ്യാൻ വേണ്ടി പറ്റി. കുറേ പേടിയൊക്കെ ഉണ്ടായിരുന്നു. കസ്റ്റമർ സെറ്റൊക്കെ ചെയ്യുമ്പോൾ പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചെയ്ത് അത് ശീലമായി. പിന്നെ ട്രെയിനിങ് പോയി കഴിഞ്ഞാൽ പിന്നെ അപ്ഡേഷൻ ക്ലാസ്സിന് വന്നു കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടി നല്ല അഡ്വാൻസ്ഡ് ടെക്നോളജിയെ കുറിച്ച് മനസ്സിലാക്കാനും പിന്നെ സാറുകൾ പറഞ്ഞു തന്നപ്പോൾ കുറേ ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ക്ലിയർ ആക്കുകയൊക്കെ ചെയ്ത്. അതായത് നമ്മൾ എന്തിനാണ് ഈ അപ്ഡേഷൻ ക്ലാസ് നിങ്ങളുടെ ക്ലാസ്സിന്റെ 5 മാസ ക്ലാസ്സിന്റെ കൂടെ തരാണ്ട് ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷം തരുന്നതെന്നുള്ള മനസ്സിലായി? കാരണം എല്ലാം കൂടി ഒരുമിച്ച് വന്നു എന്തായാലും മനസ്സിലാവില്ല. അപ്പം ഇത് 2 മാസം കഴിഞ്ഞ് വന്നപ്പോൾ ഒരു ഏകദേശം ധാരണ ഫോണിനെ കുറിച്ചുള്ള ലഭിച്ച് അത് കഴിഞ്ഞിട്ടാണ് ഈ അപ്ഡേഷൻ ക്ലാസ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാം മനസ്സിലായി നല്ലപോലെ. അപ്പോൾ അടുത്ത നമ്മുടെ നിതിൻ സാബുമാണ്. നമുക്ക് നിതിൻ സാബിനോട് കാര്യങ്ങൾ ചോദിക്കാം. നിതിൻ സാബു പറ, നിതിൻ സാബിന്റെ വീട് എവിടെയാ? ഞാൻ കുറ്റ്യാടിയാണ്. അപ്പോൾ കുറ്റ്യാടിക്കാരൻ എങ്ങനെ താമരശ്ശേരിയെത്തി? ഞാൻ പരസ്യങ്ങളും ഇതെല്ലാം കണ്ട് തന്നെയാണ് ഇങ്ങോട്ട് വന്നത്. യൂട്യൂബിലാണെങ്കിലും ഞാൻ ന്യൂസിലാണെങ്കിലും എല്ലാത്തിലും കണ്ട്. ആ പരസ്യത്തിൽ കണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നോ വന്നപ്പോൾ? എല്ലാവരും സാറുമാരാണെങ്കിലും എല്ലാം കൊണ്ടും പരസ്യത്തിൽ കണ്ട എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. എല്ലാം കൊണ്ടും മറ്റേ പഠിപ്പിക്കുന്ന കേസിലായാലും പിന്നെ ഉപകരണങ്ങളുടെ ഇതിലായാലും എല്ലാത്തിലും 300% നീതി പുലർത്തി. പരസ്യത്തിനോട് നീതി പുലർത്തി എന്നാണ് പറയുന്നത്? നിങ്ങളോട് നീതി പുലർത്തിയോ? ഞങ്ങളോടും എല്ലാവരോടും ഇവിടെ പഠിക്കുന്ന എല്ലാവരും. പറഞ്ഞോ? തുടക്കം നല്ലല്ലേ? തുടക്കം നല്ല ഓക്കെയാണ്. പറഞ്ഞോ ബാക്കി പറഞ്ഞോ. പിന്നെ സാറുമാരാണെങ്കിൽ അതായത് 5 മാസത്തെ ക്ലാസ് കഴിഞ്ഞു, 2 മാസം സർവീസ് സെന്റർ കഴിഞ്ഞ് ഇപ്പം ഇരിക്കുന്ന അപ്ഡേഷൻ ക്ലാസ്സിലാണ്. ഇന്ന് അപ്ഡേഷൻ ക്ലാസ്സിന്റെ ലാസ്റ്റ് ക്ലാസ് ആണ് അല്ലേ? എന്താണ് പറയാനുള്ളത്? അപ്ഡേഷൻ ക്ലാസ് ഒന്നും പറയാനില്ല എനിക്ക്. ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ അടുത്ത നമ്മുടെ അൽത്താഫാണ്. അൽത്താഫും ജോമോനും ഒരു സർവീസ് സെന്റർ തന്നെയാണ് ട്രെയിനിങ്ങിന് പോയിട്ടുണ്ടായിരുന്നത്. നമുക്ക് അടുത്ത് അൽത്താഫിനോട് കാര്യങ്ങൾ ചോദിക്കാം. എൻ്റെ പേര് അൽത്താഫ് എന്നാണ്. ഞാൻ കോട്ടയം നിന്നാണ് വരുന്നത്. അപ്പം ഇതിന് തന്നെ ഞാനിപ്പോൾ കോഴ്സ് ചെയ്യാൻ പോകുന്ന പറയുമ്പോഴത്തേനും എന്നോടെല്ലാം ചോദിക്കുന്നത് നാട്ടിലൊന്നും ഇല്ലടാ എന്നുള്ളത് എൻ്റെ പേര്. എന്നിട്ട് എന്തിനാ അവിടെ പോയി പഠിക്കുന്നത് എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേനും നമ്മുടെ ഒരു ബഡ്ജറ്റിൽ അത്യാവശ്യം വർത്തായിട്ട് തോന്നിയത്, വീഡിയോ കൂടെ തോന്നിയത് അതാണ്. അപ്പം ഞാൻ വിളിച്ച് അന്വേഷിച്ചപ്പോഴത്തേനും ഒന്ന് പോയി നോക്കാൻ തോന്നി. അങ്ങനെയാണ് ഞാൻ DIAT തിരഞ്ഞെടുത്തത്. അപ്പം ഇപ്പം വീഡിയോ കൂടെ തോന്നുന്നുണ്ട് ഫീഡ്ബാക്ക് വീഡിയോസ് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. ഉണ്ട് മെയിനായിട്ട് മറ്റേ ഇബാദ് റഹ്മാന്റെ വീഡിയോ. പിന്നെ ഞാൻ 2-3 സ്ഥലത്ത് വിളിച്ചിരുന്നു. അവിടെയൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ട്. മൊത്തത്തിൽ നോക്കുമ്പോഴത്തേനും ഇത് തന്നെ എനിക്ക് വർത്തായിട്ട് തോന്നി, നമുക്ക് തരുന്ന സർവീസുകളൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേനും. പിന്നെ ഇപ്പം 5 മാസത്തെ കോഴ്സും നമ്മുടെ കോഴ്സ് കുറച്ച് നീണ്ടുപോയിരുന്നു. അത് കുറച്ച് ലീവുകളൊക്കെ കാരണം 5-6 മാസമായിരുന്നു. അത് നമ്മുടെ ലീവ് ഉണ്ടായിരുന്നു കുറേ അത്യാവശ്യം നല്ല രീതിക്ക്. പിന്നെ 2 മാസം ട്രെയിനിങ്, അത് അത്യാവശ്യം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതായത് ഈ ട്രെയിനിങ്ങിന് പോയ സർവീസ് സെന്ററിൽ അൽത്താഫിന്റെ മുമ്പ് വിളിച്ച് ചോദിച്ച സ്ഥലങ്ങളല്ലേ, അതായത് നല്ല എമൗണ്ട് പറഞ്ഞ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വന്ന കുട്ടികൾ അവിടെ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. എന്നിട്ട് അൽത്താഫിന് എന്ത് തോന്നി?
എനിക്കൊന്നും തോന്നിയില്ല, പക്ഷെ അവര് നമ്മുടെ സീനിയേഴ്സ് പറയുന്നുണ്ടായിരുന്നു ഇപ്പൊ അവരെക്കാട്ടും ബെറ്റർ നമ്മൾ തന്നെയാന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ തന്നെ പറയുന്നുണ്ടായിരുന്നു. ഓക്കെ. അപ്പൊ ഒരുപാട് പൈസ കൊടുക്കുന്നതിലല്ല കാര്യം, നന്നായിട്ട് പഠിപ്പിക്കുന്ന എവിടെയാന്നുള്ള അതിലാണ് കാര്യം അല്ലേ? ഓക്കെ. പിന്നെ വേറെ എന്താണ് പറയുന്നത്? വേറെ ഇപ്പം ഈ ട്രെയിനിങ് കഴിഞ്ഞ് ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല കോൺഫിഡൻസ് ആയിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടെ എക്സ്പീരിയൻസ് ആയിട്ട് ഒരു ഷോപ്പ് തുടങ്ങാനായിട്ടാണ് എൻ്റെ ആഗ്രഹം. അതെന്നോട് പറഞ്ഞില്ല. അത് കുറച്ചുകൂടെ എക്സ്പീരിയൻസ് ആയിട്ട് പറയാൻ പറഞ്ഞായിരുന്നു. പ്ലാൻ ഉണ്ടോ ഷോപ്പിന്? പ്ലാൻ ഉണ്ട്. റൂമൊക്കെ എടുത്തപ്പോ? റൂം നമുക്ക് ഒരെണ്ണമുണ്ട്. നോക്കിയിട്ടുണ്ട്? അഡ്വാൻസ് കൊടുത്തു. അപ്പൊ തുടങ്ങാനുള്ള പ്ലാൻ തന്നെയാണ്. ജോമാൻ എന്നോട് നേരത്തെ കാര്യങ്ങൾ പറഞ്ഞു, ഞാൻ എന്നോട് പറഞ്ഞില്ല, അപ്പൊ സർപ്രൈസ് ആക്കി വെച്ചായിരുന്നു. പിന്നെ നമ്മുടെ എനിക്ക് പറയാനുള്ള മാനേജ്മെന്റിലെ മൂസി സാറൊക്കെ ആണെങ്കിലും സാറ് ഞങ്ങളെ പഠിപ്പിച്ചിട്ടൊന്നുമില്ല, പക്ഷെ എല്ലാ കാര്യത്തിനും എപ്പോൾ വിളിച്ചാലും ഭയങ്കര സപ്പോർട്ടാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ ഓവറോൾ വർത്താണ്. താങ്ക് യു. നമ്മുടെ ഈ ഒരു ബാച്ചിൽ തന്നെ 4 ജില്ലയിലുള്ള ആളുകളെ പരിചയപ്പെട്ടു. അടുത്ത 5ാമത്തെ ജില്ലയിലുള്ള ഒരാളെ കൂടെയാണ്. അനസ്, സ്ഥലം എവിടെയാണ്? കൊല്ലം. അനസ് കൊല്ലംകാരനാണ്. ഓക്കെ. അനസ് എങ്ങനെയാണ് ഇവിടെ എത്തിയത്? ഞാൻ യൂട്യൂബിലെ വീഡിയോ കണ്ടാണ്. അപ്പോൾ ഇതെല്ലാവരും തന്നെ ഈ ബാച്ചിലുള്ള എല്ലാവരും അതിന്റെ വീഡിയോ കണ്ടിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത് അല്ലേ? ഓക്കെ. പറഞ്ഞു ബാക്കി കാര്യങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു, ക്ലാസ്സും കാര്യങ്ങളൊക്കെ? അതായത് നമ്മളെ ഈ ഭദ്രാമാന്റെ വീഡിയോയിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഇവിടെ വന്നപ്പോൾ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയോ? ചെയ്യാൻ പറ്റി. ഓക്കെ. ട്രെയിനിങ് സെന്ററിലോട്ട് പോയപ്പോൾ വർക്ക് ഇത്തിരി കൂടെ കോൺഫിഡൻസ് ആയി. മാറി. ഇവിടുന്ന് പോകുമ്പോൾ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അത് ട്രെയിനിങ് സെന്ററിൽ ചെന്നപ്പോഴത്തേക്ക് അത് റെഡിയായി. അപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് ഈ അപ്ഡേഷൻ കോഴ്സ് ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷം വെച്ചതെന്നുള്ള മനസ്സിലായപ്പോൾ? അത് മനസ്സിലായി. അതായത് ഈ പേടിയും ടെൻഷനും ഒക്കെ മാറി നല്ല രീതിയിൽ വർക്ക് ചെയ്യാനാകുമ്പോഴേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മേജർ ആയിട്ടുള്ള വർക്കുകൾ, അതായത് CP ലെവലുള്ള IC പോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തരാൻ കഴിയുമോ? അല്ലാതെ അതിന്റെ ക്ലാസ് അതിന് മുന്നേ നിങ്ങൾക്ക് ഈ പേടിയോടെ ഇരിക്കുമ്പോൾ തന്നു കഴിഞ്ഞാൽ കാര്യം ഉണ്ടാവുമോ? ഇല്ല, ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾക്ക് തരുന്ന ക്ലാസ് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, ട്രെയിനിങ്ങിന് ശേഷം ഈ ഒരു ക്ലാസ് വെച്ചിരിക്കുന്നത്. ഓക്കെ. അതിലെന്താ പറയാനുള്ളത്? കുഴപ്പമില്ലായിരുന്നു, നല്ല സാറുമാരൊക്കെ. നമ്മുടെ ഈ ബാച്ചിലെ അപ്ഡേഷൻ ക്ലാസ്സിൽ വരുന്ന സാൻഡ്വിച്ച് ബോർഡിന്റെ സെപ്പറേഷൻസ്, അതാണ് ഇപ്പോൾ സാറ് ഇവർക്ക് കാണിച്ചു കൊടുത്തിരിക്കുന്നത്. എങ്ങനെയാണ് സാൻഡ്വിച്ച് ബോർഡ് സെപ്പറേറ്റ് ചെയ്യുന്നത് എന്നുള്ള ക്ലാസ്സാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ആ ക്ലാസ് അവിടെ നടക്കട്ടെ. ഈ 5 പേരിൽ 5 ജില്ലയിൽ നിന്ന് വരുന്ന ആളുകളുടെ ഫീഡ്ബാക്ക് നമ്മൾ ഓൾറെഡി കേട്ട് കഴിഞ്ഞു. അപ്പോൾ അവരുടെ സർവീസ് സെൻ്റർ എക്സ്പീരിയൻസും ഇൻസ്റ്റിറ്റ്യൂട്ടിലെ എക്സ്പീരിയൻസും അധ്യാപകരെ കുറിച്ചുള്ള കാര്യങ്ങളും എല്ലാം ഓൾറെഡി അവർ സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നിങ്ങളുടെ ബേസിക് ക്വാളിഫിക്കേഷൻസ് എന്തും തന്നെ ആയിക്കോട്ടെ, നിങ്ങളുടെ പ്രായം എത്ര തന്നെ ആയിക്കോട്ടെ, നിങ്ങൾ ഏത് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളുകളായിക്കോട്ടെ, നിങ്ങൾ ടെക്നീഷ്യൻ ആവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ DIATലേക്ക് നിങ്ങൾക്ക് ഓൾവേസ് വെൽക്കം. നമ്മൾ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം.